ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. ഫാമിലി വെഡിംഗ് സെന്റർ. കോവിഡ് രോഗിയെ കടവരാന്തയിൽ കിടത്തിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് വടകര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം സംഘടിപ്പിച്ചു. പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി പി ദുൽഖഫിൽ ഉദ്ഘാടനം ചെയ്തു. കോവിഡ് രോഗിയെ ക്വാറന്റൈനിൽ പ്രവേശിപ്പിക്കാതെ കടത്തിണിയിൽ കിടത്തിയ സംഭവത്തിൽ ഗുരുതരമായ അലംഭാവമാണ് ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടായത് എന്നും സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോവിഡ് രോഗി എന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ കോവിഡ് രോഗി അദ്ദേഹം സ്വയം ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടി വടകരയിൽ രണ്ട് ദിവസം അനാഥപ്രേതം പോലെ കറങ്ങി നടക്കേണ്ടി വന്നു എന്നുള്ള അതിഗുരുതരമായ ഒരു സാഹചര്യം, ആ സാഹചര്യത്തിനെതിരായിട്ടുള്ള പ്രക്ഷോഭ പരിപാടിയാണ് യൂത്ത് കോൺഗ്രസ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ കോവിഡ് പ്രതിരോധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ദിവസവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അഭിമാനത്തോടുകൂടി, അതേപോലെ തന്നെ ആരോഗ്യ വകുപ്പ് മന്ത്രിയൊക്കെ അഭിമാനത്തോടുകൂടി പല കാര്യങ്ങളും വിളിച്ചു പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ പൊള്ളത്തരങ്ങൾ ഓരോ ദിവസവും വെളിച്ചത്ത് കൊണ്ടുവരുന്ന രീതിയിലാണ് വടകരയിൽ നടന്ന സംഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു രോഗി അദ്ദേഹത്തിന് ഇത് ഉണ്ടാവുമെന്ന് സംശയിച്ചുകൊണ്ട് ആദ്യം അദ്ദേഹം ആലക്കർ റെസിഡൻസി എന്ന് പറയുന്ന ഐസൊലേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കേന്ദ്രത്തിലേക്ക് എത്തുകയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള രണ്ട് പേരെ അവിടെ ഐസൊലേറ്റ് ചെയ്യുകയും, പക്ഷേ ഈ രോഗിയെ അല്ലെങ്കിൽ ഈ സംശയിക്കുന്ന ആളെ അവിടെ നിന്ന് അതിൻ്റെ തൊട്ടടുത്തുള്ള വരാന്തയിൽ കിടന്ന് ഉറങ്ങേണ്ട സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതിനുശേഷം ആ രോഗി തന്നെ വീണ്ടും തെറ്റിദ്ധരിച്ചുകൊണ്ട് ആരോഗ്യ വകുപ്പിൻ്റെ അല്ലെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് അവിടത്തേക്ക് പോകുന്നു. അദ്ദേഹം ഐസൊലേഷൻ വേണ്ടി നട്ടം തിരിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അധികാരികൾ അന്നുണ്ടായിരുന്ന അധികാരികൾ അറിയിച്ച സമയത്ത് അവർ അത് വലിയ ഗൗരവത്തിലെടുത്തില്ല. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം, അതോടൊപ്പം അദ്ദേഹം പറയുന്നു എനിക്ക് എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. അവിടെ ചെറിയ കുഞ്ഞുണ്ട്, ആ കുഞ്ഞിന് ഈ രോഗം ബാധിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ സ്വയം മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രതിരോധ പ്രവർത്തനം അല്ലെങ്കിൽ ഈ കോവിഡ് എന്ന് പറയുന്ന മഹാരോഗം, ആ രോഗം പകർത്തരുത് എന്ന് സ്വയം നിശ്ചയിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ആണ് വടകരയിൽ അനാഥപ്രായം പോലെ തിരിഞ്ഞു കളിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായത്. ആ സ്ഥിതിവിശേഷം ഉണ്ടായതിൻ്റെ കാരണക്കാർ എൻ്റെ പിറകിൽ നിൽക്കുന്നവരാണ് എന്ന കാര്യത്തിൽ സംശയവുമില്ല. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സുബിൻ മടപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സുധീഷ് ആർ, അനീസ് കുന്നുമക്കര, ശ്രീജേഷ് ചോറോട, നിയാസ് തുടങ്ങിയവർ സംസാരിച്ചു.